കണ്ടോ നല്ല അടിപൊളി വ്യൂ ആണ്, സെറ്റ് ആയിട്ടുണ്ടാവും. പിന്നെ കണ്ടോ അമ്മിക്കല്ല് ആട്ടുകല്ലൊക്കെ ഉണ്ട്. ഇപ്പൊന്നും ആട്ടുകല്ലൊന്നും യൂസ് ചെയ്യുന്നില്ല. അമ്പാടിക്ക് മുന്നൊരു കുട്ടി ഉണ്ടായിരുന്നത് അബോർഷനായി പോയത് കൊണ്ട്. ഹലോ നമസ്കാരം, വെൽക്കം എല്ലാവർക്കും നിങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് ചിങ്ങഞ്ചിറ അമ്പലത്തിലാണ്. അപ്പം അതാണ് ഈ ബാക്ക്ഗ്രൗണ്ട്. അപ്പം കഴിഞ്ഞ വീഡിയോക്ക് കമൻറ്റ് ചെയ്ത, സപ്പോർട്ട് ചെയ്ത, ലൈക്ക് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആഗ്രഹിച്ച, അതായത് ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായെന്ന് വെച്ചാൽ ഇവൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആഗ്രഹപ്രകാരം എന്താ തൊട്ടിലല്ലേ പിന്നെ എനിക്ക് അമ്പാടിക്ക് മുന്നൊരു കുട്ടി ഉണ്ടായിരുന്നത് അബോർഷനായി പോയത് കൊണ്ട് ഞങ്ങൾ കുട്ടി ആവുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് പോയി വെച്ച് നമുക്ക് നേർച്ച നടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ നേർച്ചയിൽ നമ്മളൊരു അമ്മത്തൊട്ടിൽ കെട്ടി. അതേപോലെ തന്നെ നമുക്ക് പിന്നെന്താന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം കേട്ടോ. അമ്മത്തൊട്ടിൽ കെട്ടവർ, വീട് കെട്ടുന്നവരുണ്ട്, ഭക്ഷണം കഴിച്ച് എല്ലാവർക്കും കുടിച്ച് ഇവിടെ തന്നെ മുഴുവൻ കഴിച്ച് ഇവിടെ നിന്നൊന്നും കഴിക്കുക, ഇവിടെ തന്നെ കൊണ്ടുപോകാതെ നേരെ അങ്ങോട്ടേക്ക് ചെയ്യുന്നതാണ് പരിപാടി. അപ്പോൾ നമ്മളിപ്പോൾ ബാക്കിയൊക്കെ സ്റ്റാർട്ട് ചെയ്യില്ല, കാണിച്ചു തരാം എന്തായാലും. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്, പക്ഷെ ഇന്ന് തിരക്കൊന്നും ഇല്ല. ഇന്ന് ഒരു ടീം മാത്രമേ ഉള്ളൂ, അല്ല 2 ആൾക്കാർ മാത്രമേ ഉള്ളൂ തോന്നുന്നു. ബാക്കി ആരും ഇല്ല, വന്നുകൊണ്ടിരിക്കുകയായിരിക്കും ഇനി തോന്നുന്നു എനിക്ക്. അതല്ല, പാലക്കാട് കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലം കൂടി തന്നെയാണ് ചിങ്ങഞ്ചിറ എന്ന് പറയുന്നത്. അപ്പോൾ കുറേ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്. കുറേ ദൂരത്ത് വരാറുണ്ട്. നമ്മൾ എല്ലാ വർഷം നമ്മളൊക്കെ വരാറുണ്ട്, ഓരോ പരിപാടികളായിട്ട് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെയും ഇവിടെ വരും. എന്താണെന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള സ്ഥലവും പോരാത്തതിന് ഒരു ഒരു കൂട്ടായ്മ, അങ്ങനെയും പറയാം. നമ്മുടെ കാര്യങ്ങൾ നടക്കും എന്നാണ് ഒരു വിശ്വാസം. അത് ഞങ്ങൾക്ക് നടന്നു അല്ലേ. അപ്പം നമ്മളൊരു മനസ്സിൽ വിചാരിച്ച കാര്യം നടന്നു. അതേപോലെ തന്നെ ഇവിടെ വന്ന് പൂജ കഴിച്ച് ഭക്ഷണം വെച്ച് പൂജ കഴിച്ച് പോകുന്ന ആൾക്കാർക്ക് നടന്നത് കൊണ്ടാണ് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ബാക്കി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാം എന്തായാലും. ഓക്കെ, കൊല്ലങ്കോട് നെന്മേനി റൂട്ടിലേക്ക് കയറി പിന്നെ നേരെ നമുക്ക് ചിങ്ങഞ്ചിറയ്ക്ക് പോകാം കേട്ടോ. അപ്പോൾ ചുറ്റും കാടുകളാണ് കണ്ടത്. അടിപൊളി വ്യൂ ആയിട്ടുള്ളത്. നമുക്ക് ചിങ്ങഞ്ചിറയ്ക്ക് പോകുമ്പോഴാണ് നമ്മുടെ കൊല്ലങ്കോടിൻ്റെ പ്രത്യേക ഭംഗി എടുത്ത് കാണിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല അടിപൊളി വ്യൂ ആണ് കാണുന്നത് കണ്ടോ. നമ്മൾ പാലക്കാട് എന്ന് പറഞ്ഞു വെച്ചാൽ ഈ പനകളുടെ നാടാണ്. നമ്മൾ അടുത്തേക്ക് പോകും തോറും മലകൾ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കും. അവിടെ മഴ പെയ്യുന്നതുകൊണ്ടാണ് കണ്ടോ, അവിടെയൊക്കെ നന്നായി മഴ പെയ്തിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്നത് ചിങ്ങഞ്ചിറയ്ക്ക് പോകുന്ന വഴിൻ്റെ അവിടെയാണ്. ഇതാണ് ബാക്കിലുള്ള കടയാണ്, ചെല്ലാട്ടിൻ്റെ കടയാണ്. നമ്മുടെ കൊല്ലങ്കോടിലെ ഫോട്ടോസ് അടിച്ച് നോക്കിയാൽ ഈ ഒരു കട കാണാം. രാവിലെ വന്നു വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള നല്ല അടിപൊളി വ്യൂസ് ഒക്കെ കാണാൻ നമുക്ക്. ചായ കുടിക്കുന്നത് സെറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ തിരിഞ്ഞ് ഇത് വന്നിട്ട് പനയുടെ പട്ടയാണ് കേട്ടോ അവർ മെയിനിരിക്കുന്നത് കടയിൽ. അപ്പോൾ കള്ളുഷാപ്പും കടന്ന് നമ്മൾ നേരെ കണ്ടോ നല്ല അടിപൊളി വ്യൂ ആണ്. നമ്മുടെ ഈ കൊല്ലങ്കോടിൻ്റെ ഭംഗി കാണുന്നതേ പ്രത്യേകം, ഞാൻ എത്ര പറഞ്ഞാലും മതിയാവാത്ത ഒരു ഇതാണ്. വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാളും അടിപൊളി വ്യൂ ആണ് കാണുക. അപ്പോൾ ഇതാ പാലം പാലം കടന്ന് നമുക്ക് പോകുമ്പോൾ ഇത് നമുക്ക് നേരിട്ട് കാണുമ്പോൾ കേട്ടോ കൂടുതൽ ഭംഗി. ഈ മഴ പോയത് കൊണ്ട് വെയിൽ വന്ന് ആ മലകൾ കണ്ടുവരികയാണ്. അത് ഇത്തിരി ക്ലിയറായി വരികയാണ് മലകൾ. അപ്പോൾ നമുക്ക് ചിങ്ങഞ്ചിറയ്ക്കുള്ള വഴിയിലേക്ക് പോവാം. ഒരു തോട് കടന്ന് വേണം നമുക്കങ്ങനെ ആ സൈഡിൽ പോയി. അപ്പോൾ ഇതാ നമുക്ക് അറിയുന്ന ഏട്ടന്മാരൊക്കെ സൈഡിലൂടെ വരുന്നുണ്ട്. അപ്പോൾ തലയാട്ടി അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയി. അപ്പോൾ ആ ചുറ്റും അപ്പുറത്തും ഇപ്പുറത്തും കാട് പോലെയാണ്, ആൾക്കാരുണ്ടാവില്ല. ഇനി അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് വീടുകൾ കേൾക്കണം. പ്രത്യേകിച്ച് ഈ കപ്പിൾ ബേസ് ആയിട്ടുള്ള ആൾക്കാരൊന്നും വരാതിരിക്കുന്നതാണ് നല്ലത്. കുറച്ച് ടീമുകൾ വരുന്നാൽ കുഴപ്പമില്ല കണ്ടോ. നമ്മൾ അടുത്തടുത്ത് പോകുമ്പോൾ നമുക്ക് മല നമ്മളുടെ ചിങ്ങഞ്ചിറയ്ക്ക് പോകുന്നതിൻ്റെ കവാടം. അപ്പോൾ ഇവിടെ നമ്മളിവിടെ പൂജ കഴിച്ച് ഭക്ഷണം കഴിച്ച് പോകുന്ന വീഡിയോ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഞങ്ങൾ ഓൾറെഡി ഞങ്ങളുടെ വീഡിയോ ഉണ്ട് ചിങ്ങഞ്ചിറയ്ക്ക് പോയതിൻ്റെ. അപ്പോൾ കുറച്ച് പേരുണ്ട്, കുറച്ച് പാരൻസൊക്കെ കൂടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഫ്രൈഡേയോട് കൂടിയിട്ട് കഴിഞ്ഞു എല്ലാവരും പാരൻസ് വരുന്നത് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. മഴയൊക്കെ പോയി വെയിലായി. അപ്പോൾ കണ്ടോ നല്ല അടിപൊളി വ്യൂ ആണ്, സെറ്റ് ആയിട്ടുണ്ടാവും. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഇവിടെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് തിരക്കുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറേ ഫാമിലീസൊക്കെ വരും, അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ കൂടി വരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അവരൊക്കെ പോയി, ഇനി ഞങ്ങൾ വേഗം പോട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ, നമുക്ക് വേഗം അങ്ങോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഐസുകാരൻ്റെ കൂടെ ബാക്കിൽ അങ്ങോട്ട് പോവാം. ഐസുകാരൻ നേരെ പോകുന്നത് അങ്ങോട്ടേക്കാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തിരക്കുണ്ടോയെന്ന് അറിയില്ല.
അപ്പോൾ നമുക്ക് ഇതാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ് കണ്ടോ, ഇത് ഫുൾ ആലാണ്. പക്ഷേ ആലിൻ്റെ ശരിക്കുള്ള അല്ല, ഇതൊരു പ്രത്യേകത ഒരു ആലാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ ഇത് വള്ളി പെട്ട് കിടക്കുന്ന ഒരു ആലാണ്. ഇതിൽ തൂങ്ങി കളിക്കാൻ നല്ല അടിപൊളിയാണ്. ഇപ്പോൾ മഴയായതുകൊണ്ട് അതൊന്നും നടക്കില്ല, വഴുകി കണ്ട് വീഴും. അപ്പോൾ അത്യാവശ്യം ചളി വീഴുന്നുണ്ട്. അപ്പോൾ അവരെത്തിയതാ കയറി മുകളിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് കയറാം മുകളിൽ. എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടികളുടെ പാരൻസ്. ഇത് നിശ്ചയിച്ചിയുടെ ഹസ്ബൻഡ് സുധിയേട്ടൻ, രാഗി, മഞ്ജു ചേച്ചി. ഞങ്ങൾ ഇത്ര പേരാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് പേര് വരാൻ ഉദ്ദേശിച്ചു, അവർ വേറെ കാര്യത്തിന് വേണ്ടി പോയി. പ്രവീണേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ കുറച്ച് മഴ പെയ്തുകൊണ്ട് നല്ല ചളുവിളുന്നുണ്ട്. നമുക്ക് ഇരിക്കാനൊന്നും പറ്റിയില്ല, കാരണം അവിടെയൊക്കെ വെള്ളം ആയതുകൊണ്ട് ഇരിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതായിട്ട് നമ്മൾ തൊട്ടിൽ കെട്ടുന്ന സ്ഥലം അങ്ങനത്തെ കെട്ടിയ തൊട്ടിൽ അതാതെ ഇരിക്കുന്നു. അതൊക്കെ നിറയെ അടുപ്പുകളല്ല, പൂജ തുടങ്ങി. ബാക്കി കാണുന്നതൊക്കെ നിറയെ അടുപ്പുകളാണ്. കണ്ടോ, അമ്മിക്കല്ല് ആട്ടുകല്ലൊക്കെ ഉണ്ട്. ഇപ്പൊന്നും ആട്ടുകല്ലൊന്നും യൂസ് ചെയ്യുന്നില്ല, കാരണം നമ്മൾ ചിലപ്പോൾ മിക്സി അവിടെ നിന്ന് തന്നെ അരച്ചിട്ട് വരും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അടുത്തുനിന്ന് അരയ്ക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ആട്ടുകല്ലൊന്നും യൂസ് ചെയ്യില്ല, അമ്മിക്കല്ല് യൂസ് ചെയ്യും കേട്ടോ. അമ്മിക്കല്ല് യൂസ് ചെയ്യും. അതുകൊണ്ടാണ് ഈ വൃത്തിയുള്ളത് ഇവിടെ. ഇതൊക്കെ ഇതിപ്പോൾ അവർ കഴുകിയെടുത്തതാണ്. ഇപ്പോൾ ഒരു ടീം വന്നിട്ട് കഴുകിയെടുത്തതാണ്. ഇതവിടെ ഇഷ്ടംപോലെ അടുപ്പാണ്, താഴെ മേലെയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ അടുപ്പാണ്. പിന്നെ ഇവിടെയൊക്കെ വന്നിട്ട് ഈ എന്താ പറയുക, ക്ലീൻ ചെയ്യാൻ ഒക്കെ യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ് ഇവിടെ. പാത്രങ്ങൾ കഴുകാനും എല്ലാത്തിനും യൂസ് ചെയ്യുന്നതാണ്. ചിക്കൻ കഴുകാനൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ഭാഗങ്ങളിലാണ്. അത് പ്രത്യേകം അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ വേസ്റ്റുകൾ നമുക്ക് കത്തിക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ഇട്ടിട്ട് പോവാം. അങ്ങനെയാണ് ഇവിടെ പൊതുവെ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ആയിരുന്നു, ഞങ്ങൾക്ക് ഈ അറ്റത്ത് അടുപ്പായിരുന്നു കിട്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ കിട്ടും കേട്ടോ. അതേപോലെ വെള്ളത്തിൻ്റെ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. കഴുകാനുള്ള വെള്ളവും കുടിക്കാനുള്ള വെള്ളം നമുക്ക് കൊണ്ടുവരികയാണ് കൂടുതൽ ചെയ്യാറ്. പാത്രം കഴുകാനുള്ള വെള്ളമൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോകാൻ സമയമായി. മക്കൾ പുറത്തിറങ്ങുന്നതിന് മുമ്പ് നമുക്ക് വീണ്ടും സ്കൂളിലേക്ക് എത്തണം. അപ്പോൾ നമ്മളെല്ലാവരും പോവാണ് തിരിച്ച്. അപ്പോൾ ഇനി പാരൻസ് മീറ്റിങ്ങിലൊക്കെ ഞങ്ങൾ കാണുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. പറഞ്ഞു